എഴുപതുകളിലെ സിനിമയിലെ നായികമാരെ ഒരു സുന്ദരിയുടെ പാടയാണ് എന്ന് ആലോചിച്ച് കൊണ്ടുവന്നു. വളരെ അസൂയ തോന്നി ഇവിടുത്തെ അമ്പലം. ഓരോ പ്രാവശ്യവും ഓരോ കൈകളോടൊപ്പം ചേർന്ന് ഒരു വിദ്യാർത്ഥിയായി ജീവിക്കാനും ഒക്കെ എനിക്ക് മോഹം തോന്നി. അതെനിക്ക് മാത്രമല്ല, നിങ്ങളും കുറെ കാലം കഴിയുമ്പോൾ വിദ്യാർത്ഥി ജീവിതം അവസാനിച്ച് ജീവിതത്തിന്റെ വളരെ ഗൗരവമുള്ള മുഖങ്ങളെ കണ്ട് ജീവിതത്തിന്റെ ഗൗരവമുള്ള മുഖങ്ങളുമായി മല്ലിടുമ്പോൾ തിരിച്ച് വീണ്ടും ഒരു വിദ്യാർത്ഥിയാകാൻ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ഒരു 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 മര്യാദയും ഇല്ലാതെ ഒരു ഡിസിപ്ലിനും ഇല്ലാത്തൊരു ജീവിതം ജീവിക്കുക. വീട്ടിൽ നിന്ന് പഠിക്കാനാന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പഠിക്കാൻ പാടുകൂടുതൽ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരീക്ഷ വരുമ്പോഴേ അറിയുള്ളൂ. അതുവരെ നമുക്ക് യാതൊരു ഉത്തരവാദിത്വം മറ്റുള്ളവരങ്ങനെയല്ല. രാവിലെ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയിൽ അഭിനയിക്കാൻ വന്നാൽ സിനിമ അഭിനയിക്കണം, അത് വൃത്തിയായിരിക്കണം, നന്നായിരിക്കണം, ഓടണം, ഓടിയില്ലേ നമുക്ക് തലവേദന, ആളുകൾ ഇഷ്ടപ്പെട്ടില്ലേ കുഴപ്പം, അങ്ങനെ എന്തെല്ലാം ജീവിതത്തിന്റെ ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് മല്ലിടുകയാണ് നമ്മൾ. പക്ഷേ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല. ഏറ്റവും കൂടുതൽ അഡ്വഞ്ചർ ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ റൊമാൻറ്റിക് ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ സമാധാനമുള്ള, ഒരു ടെൻഷനുമില്ല, ഒന്നുമില്ല, എല്ലാം സുഖം സന്തോഷം. ഇത്രയും മനോഹരമായ ഒരു ജീവിതം, ഇത്രയും സന്തോഷകരമായ ഒരു ജീവിതം നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗത്തും ഉണ്ടാവില്ല. നമ്മളൊരു ഒന്നും അറിയാതിരുന്ന ഒരു കുട്ടിയായിരുന്നപ്പോഴോ, നമ്മുടെ ലോകമറിയാത്ത ബാലനായിരുന്നപ്പോഴോ ഒന്നും ഉള്ളതിനേക്കാൾ എല്ലാം അറിയുകയും എല്ലാം അനുഭവിക്കുകയും എല്ലാം കാണുകയും സന്തോഷിക്കുകയും ചെയ്യാവുന്ന ഏറ്റവും നല്ല കാലഘട്ടമാണ് ഈ വിദ്യാഭ്യാസ കാലഘട്ടം. ഏതായാലും എന്നെ ഇവിടെ പറഞ്ഞ ആളുകളൊക്കെ പറയുന്നുണ്ട് മലയാളത്തിന്റെ അഹങ്കാരമാണെന്ന്. ഈ അഹങ്കാരം എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഞാൻ ഈ അഹങ്കാരിയായത് അങ്ങനെയാണോ എന്ന് സംശയം. ആളുകൾ എല്ലാവരും കൂടെ അഹങ്കാരം അഹങ്കാരം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഞാനൊരു അഹങ്കാരിയാണെന്നാണ്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു അഹങ്കാരം തോന്നിയിട്ടില്ല. അഹങ്കാരം അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടില്ല, നിങ്ങളെ കൂടുള്ള ഈ സ്നേഹത്തിന്റെ അഹങ്കാരം മാത്രം. ഞാനിങ്ങോട്ട് പോരുന്ന വഴി എന്റെ സുഹൃത്ത് ജോണി ലൂക്കോസ് ഒരിക്കൽ സിദ്ദീഖുമായിട്ട് സംസാരിച്ചൊരു കഥ പറയുന്നു, ഞാനത് പറയട്ടെ. ജോണി ഒന്നുമില്ല, എന്നെപ്പറ്റി പറഞ്ഞാണ്. ഇപ്പൊ നമ്മള് മറ്റു ഭാഷയുള്ള ആളുകള് നമ്മൾ ഭയങ്കരമായി വിനയം കാണിക്കുന്നു. നമ്മളെ കാണുമ്പോൾ നമ്മുടെ ആളുകളെ കാലു തൊട്ട് വണങ്ങുന്നു, വണങ്ങുന്നു, അത് കാണിക്കുന്നു, ഇത് കാണിക്കുന്നു. ഇപ്പോ സംവിധായകൻ സിദ്ദീഖ് ഹിന്ദിയിലും സിനിമയിലൊക്കെ ഡയറക്ട് ചെയ്ത് പ്രിയദർശനൊക്കെ അങ്ങനെ ഒരുപാട് ഹിന്ദി സിനിമയിലും ഹിന്ദി നടന്മാരെയും ഒക്കെ കണ്ട് അവരുടെ യഥാർത്ഥ മുഖം മനസ്സിലാക്കിയതിനു ശേഷം ജോണിയോട് പറഞ്ഞു, അവരിവിടെ വിനയം അഭിനയിക്കുന്നു, മമ്മൂട്ടി ജാഡ അഭിനയിക്കുന്നു. അപ്പൊ എന്റെ ജാഡ എന്ന് പറയുന്ന ഒരു ചെറിയ അഭിനയമാണ് യഥാർത്ഥത്തിൽ അതൊരു ഒരു പ്രിവെന്റീവ് മെഷറായിട്ട് കണക്കാക്കിയാൽ മതി. ആളുകൾ ജാഡ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ശരീരം മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി ഒരു പ്രിവെൻഷൻ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ മാത്രമാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ എനിക്കുള്ള ജാഡ നിങ്ങൾ തന്നെയാണ്. ഇത്രയും ആളുകൾ കൂടുകയും ഞാൻ വരുമ്പോ കൈയിടുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ജാഡ ഇല്ലാതെങ്കിൽ ഉണ്ടായില്ലെങ്കിലും ഇത് ഒരു കലോത്സവമാണ്. നിങ്ങള് ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ പഠിക്കുന്ന ആളുകളാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്ന് പറയുമ്പോൾ കലയുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. പക്ഷേ നിങ്ങളിൽ എല്ലാ മനുഷ്യരിലും ഉണ്ട് കല. കല ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ സംസ്കാരത്തിലൂടെയാണ് കലയുണ്ടാകുന്നത്. അങ്ങനെയൊക്കെ നിങ്ങളെ വഴിതിരിച്ചു കൊണ്ടുപോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും ഇതുപോലെയുള്ള ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യാലയത്തിൽ കലാകാരന്മാരും ഇത്രയും പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇവിടെ വന്ന ഞാനാണ് ഏറ്റവും മോശക്കാരനെന്ന് തോന്നുന്നു. ഇവിടെ ഈ സ്വാഗത സംഘം ചെയർമാൻ പറഞ്ഞ് ഇവിടെ വൻ പുള്ളികൾ നിൽക്കുന്ന സ്ഥലമാണ്. ഞാൻ വിചാരിച്ചു ഞാൻ ചെയ്ത അങ്ങനെ അങ്ങനത്തെ അമിട്ടുണ്ട് ആറ്റംപൊമ്മണ്ണ എന്നൊക്കെ പറഞ്ഞു വളരെ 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 സന്തോഷമുണ്ട്. അങ്ങനെ നമുക്ക് പിൻപേ വരുന്നവരും തന്നെ നമ്മളെക്കാൾ മഹാന്മാരാകുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മളെ ഓർമ്മിപ്പിക്കാനും നമ്മളെ ബഹുമാനിക്കാനും നമ്മളെ സ്നേഹിക്കുകയും ചെയ്ത നമ്മുടെ പിന്നാലെ വരുന്നവർ നമ്മളെക്കാളും വലിയ ആളായി തീരുന്നത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളെക്കുറിച്ചും എനിക്ക് അങ്ങനെ തന്നെയാണ് പ്രതീക്ഷ. നിങ്ങളും ഞങ്ങൾക്ക് പിന്നേ വരുന്നവർ, അല്ലെങ്കിൽ നമുക്ക് പിൻപേ വരുന്നവർ നമ്മളെക്കാൾ നല്ലവരായിരിക്കും. കാരണം നമ്മൾ അവസാനിപ്പിച്ചെടുത്തുനിന്നാണ് പിൻപേ വരുന്നവർ തുടങ്ങുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മളെക്കാൾ നമ്മുടെ പിൻപേ വരുന്നവരായിരിക്കും കൂടുതൽ തെളിമയോടെയുള്ള ജീവിതം ഉണ്ടാക്കും. ഞാനിത് വളരെ ഗൗരവമുള്ള കാര്യമൊന്നും ഏതായാലും നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എനിക്ക് വലിയ ഗൗരവമുള്ള കാര്യമൊന്നും അറിഞ്ഞുകൂടാ, കാണിക്കാൻ മാത്രമേ പറ്റുള്ളൂ. എനിക്ക് ഗൗരവം
പിന്നെ ഈ കോളേജ് വരാൻ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനിങ്ങനെ കോളേജുകളിൽ പോകാറില്ല കുറെ കാലമായിട്ട്, വേറെ ഒന്നും കൂടെ അല്ല. ഞാൻ പണ്ട് ഒരു 10-20 കൊല്ലം മുമ്പ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് വരെ പോയിരുന്നു. അപ്പോ അവിടെ ഈ പറഞ്ഞപോലെ അങ്ങോട്ട് എല്ലാ സ്റ്റുഡൻസ് യൂണിയൻ തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, മെഡിക്കൽ കോളേജിലും സ്റ്റുഡൻസ് യൂണിയൻ ആണ്. അപ്പൊ എന്നെ വിളിച്ചോണ്ട് പോയത് അന്ന് ഇപ്പോഴത്തെ നമ്മുടെ മിനിസ്റ്റർ മുനീറാണ്, അന്ന് അദ്ദേഹം അവിടെ മെഡിസിൻ പഠിക്കുന്ന. അപ്പൊ ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോ എന്നെ അങ്ങോട്ട് കേറ്റുന്നില്ല, മമ്മൂട്ടി ഗോ ബാക്ക് എന്നാണ്. അതിപ്പോ വേറെ എന്തോ രാഷ്ട്രീയ പ്രശ്നമാണ്. മമ്മൂട്ടി ഗോ ബാക്ക് എന്ന് പറഞ്ഞിട്ട് എങ്ങനെയോ ഉള്ളി ഞാൻ പെട്ടു. ഇതുപോലെ ഒരു സ്റ്റേജിൽ വന്നപ്പോ ഞാൻ പറഞ്ഞു, നിങ്ങളെ ഈ മമ്മൂട്ടി ഗോ ബാക്ക് എന്ന് പറയുന്നതിൽ എനിക്ക് വിരോധമല്ല, ഞാൻ പോയിക്കോളാം. പക്ഷെ നിങ്ങൾ ഡോക്ടർമാരായി പഠിച്ച് വലിയ ഭിഷഗുരന്മാരായി വലിയ ആശുപത്രി കേട്ട് വലിയ പേരും പ്രശസ്തിയും ഒക്കെ ഉള്ളപ്പോ എന്തെങ്കിലും ചുമയോ പനിയുമായിട്ട് ഞാൻ വരുമ്പോ എന്നോട് ഗോ ബാക്ക് പറയും. അതുപോലെ ഈ പൊതുവായിട്ടുള്ള വിഷയങ്ങളിൽ നമ്മുടെ രാഷ്ട്രീയം കലർത്താതിരിക്കുന്നതാണ്. നമുക്ക് രാഷ്ട്രീയ ബോധം വേണം, രാഷ്ട്രബോധം വേണം, രാഷ്ട്രീയ സംസ്കാരം വേണം, നമുക്ക് രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ നിലപാടുകളൊക്കെ വേണം. രാഷ്ട്രീയമായിട്ടുള്ള നമ്മുടെ ഒരു നമ്മുടെ നാട് ശരിക്കും ജനാധിപത്യ ഒരു ഡെമോക്രാറ്റിക് കൺട്രി ആയതുകൊണ്ട് നമുക്ക് രാഷ്ട്രീയം ഉണ്ടായേ പറ്റുള്ളൂ. അരാഷ്ട്രീയമാകുമല്ല, അപൊളിറ്റിക്കൽ ആകാനല്ല ഞാൻ പറയുന്നത്. പക്ഷെ രാഷ്ട്രീയം തീർച്ചയായിട്ടും നമ്മളൊരു ലക്ഷ്യമുള്ള ബോധമുള്ള രാഷ്ട്രീയം മനസ്സിലാക്കിയുള്ള രാഷ്ട്രീയം തന്നെയാണ് ഇപ്പോഴും നല്ലത്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്തിന്റെ പൊളിറ്റിക്കൽ കണ്ടീഷൻസ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. പക്ഷെ അത് നമ്മുടെ കലാലയങ്ങളിൽ കൂടെ തന്നെ വളരണമില്ലെന്നല്ല, പക്ഷേ അതിൻ്റെതായ രീതിക്ക് തന്നെ നാളത്തെ നല്ല രാഷ്ട്രബോധമുള്ള, രാഷ്ട്ര നിരീക്ഷണങ്ങളുള്ള, രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള, രാഷ്ട്ര നിലവാരമുള്ള, രാഷ്ട്രീയ നിലപാടുകളുള്ള നല്ല പൗരന്മാരാകാൻ വേണ്ടിയുള്ള രാഷ്ട്രീയമാണ് വേണ്ടത്. ഈ ക്യാമ്പസിൽ ഉണ്ടോയില്ലെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഏതായാലും ഈ പുള്ളിക്കുള്ള ഉൾപ്പെട്ട പെൺകുട്ടികളുടെ കാര്യം എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നു, ഇവിടെ കുറെ പേര് വന്നുപോയി. അപ്പൊ ഈ ആൺകുട്ടികൾക്ക് ഏതായാലും എന്തെങ്കിലും ഒരു വേഷം ഇടാമായിരുന്നു എനിക്ക് തോന്നുന്നു, നമ്മൾ മോശമാണ്. ആ പെൺകുട്ടികൾക്ക് യഥാർത്ഥത്തിൽ ആഗ്രഹം ഉണ്ടായിരുന്നു, നിങ്ങളാണ് അത് കുഴപ്പമായി. എന്താവട്ടെ, നാളെ ഇനി ആരെങ്കിലും വരുമ്പോ ആണുങ്ങൾ നല്ല ബൽബോട്ടം നല്ല കേട്ടുന്നു. ഏതായാലും ഈ എനിക്ക് ഇങ്ങോട്ട് വന്നപ്പോ ഈ സ്ഥലം വളരെ ഇഷ്ടപ്പെട്ടു. ഇവിടെ കുറച്ച് സ്ഥലം വാങ്ങിച്ചു കൃഷി ചെയ്താലോ എന്നൊക്കെ ഒരു ചെറിയ അനുഭവം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കൃഷിയല്ല കേട്ടോ, ശരിക്കുള്ള കൃഷി. ഇത് ഇവിടെ ഏതോ ഒരു പുഴയോ ആറോ എവിടെ അവസാനിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഏഴാറ്റും മുക്കോ അങ്ങനെ. ആ എനിക്ക് ഞാൻ മറ്റേ ഗൂഗിൾ എർത്തിൽ നോക്കുമ്പോ കാണുന്ന. ഏതായാലും ഇവിടെ ഇങ്ങനെ വരാൻ സാധിച്ചാലും ഇതുപോലെയുള്ള ഒരു കലാസംഗമത്തിന്റെ ഉദ്ഘാടകനായി എന്നെ ക്ഷണിച്ചതിനും എനിക്ക് നിങ്ങളോടും നിങ്ങളുടെ അധ്യാപകരോടും ഇതിന്റെ സംഘാടകരോടുമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. വളരെ ഉപചാരപൂർവം സ്വീകരിക്കുകയും ചെയ്തതിൽ നിങ്ങളെ.